ഹായ് ഓൾ, വെൽക്കം ടു ദ വേൾഡ് ഓഫ് മലയാളം ട്രാൻസ്ലേഷൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വിക്രം സേതിൻ്റെ ദ ഫ്രോഗ് ആൻഡ് ദ നൈറ്റിംഗേൽ എന്ന പോമാണ്. സോ അതിനു മുൻപ് നമുക്ക് വിക്രം സേതിനെ കുറിച്ച് നോക്കാം. അദ്ദേഹം ജനിച്ചത് 1952 20th ജൂണിന് കൽക്കട്ടയിലാണ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം എന്ന് പറയുന്ന വ്യക്തി പോയട്രി, ട്രാവലോഗ്സ്, ബയോഗ്രഫി, ചിൽഡ്രൻസ് ലിറ്ററേച്ചർ ഒക്കെ എഴുതുന്നതിൽ വളരെയധികം ഫേമസ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഫേമസ് വർക്ക്സ് എന്ന് പറയുന്നത് മാപ്പിംഗ് 1980s ദ ഗോൾഡൻ ഗേറ്റ്, എ സ്യൂട്ടബിൾ ബോയ്, ബീസ്ലി ടെയിൽസ് എന്നുള്ളതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഫേമസ് ആയിട്ടുള്ള വർക്ക്സ്. അദ്ദേഹം അതുപോലെ തന്നെ ഒരുപാട് അവാർഡ്സും കരസ്ഥമാക്കിയിട്ടുണ്ട്. അതിൽ മെയിനായിട്ട് പറയുകയാണെങ്കിൽ സാഹിത്യ അക്കാദമി അവാർഡാണ് 1988 അദ്ദേഹത്തിന് അത് ലഭിച്ചത്. ദെൻ പത്മശ്രീ 2007 പത്മശ്രീ. പിന്നെ നമ്മുടെ ഈ സ്റ്റോറിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഈ പോമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പോം 1994 അദ്ദേഹം പബ്ലിഷ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു പബ്ലിക്കേഷൻ തന്നെയാണിത്. ഈ പോമിൽ മെയിൻ ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത് ഒരു ഫ്രോഗും നൈറ്റിംഗേലുമാണ്. ഇത് കറക്റ്റായിട്ടൊരു പെർഫെക്റ്റ് ഫേബിൾ തന്നെയാണെന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫ്രോഗ് എത്ര ഈസി ആയിട്ടാണ് ഒരു നൈറ്റിംഗേലിനെ ട്രാപ്പ് ചെയ്ത് കൊല്ലുന്നത് എന്നുള്ളതാണ് ഈ പോമിലൂടെ നമുക്ക് അറിയാൻ സാധിക്കുക. സോ നമ്മുടെ സൊസൈറ്റിയെക്കുറിച്ചും ഓരോ ആളുകളുടെ ചിന്തകളെക്കുറിച്ചും ഒക്കെയാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഈ പോമിൻ്റെ സ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോമിൽ 140 ലൈൻസ് ആണുള്ളത്. അതുപോലെ തന്നെ 10 ലൈൻ സ്റ്റാൻസ് ആയിട്ടാണ് ഇത് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. തീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ കാണപ്പെടുന്ന ചതിയും വഞ്ചനയും അതുപോലെ തന്നെ മറ്റുള്ളവരെ ഉപദ്രവിക്കുക, തമ്മിലടുപ്പിക്കുക, കൂടെ നിന്ന് കാലുവാരുക എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അത് ആ ഒരു രീതിയാണ് നമുക്കിതിലും കാണാൻ സാധിക്കുന്നത്. സോ നമുക്ക് നമ്മുടെ പോമിലേക്ക് കിടക്കാം. പോം ഇവിടെ പറയുന്നത് ഒരു ഫ്രോഗിനെ കുറിച്ച്, ടൈറ്റിൽ പറയുന്ന പോലെ തന്നെ ഒരു ഫ്രോഗിനെ കുറിച്ചും നൈറ്റിംഗേലിനെ കുറിച്ചുമാണ് പറയുന്നത്. സോ നോർമലി ഫ്രോഗ് കരയുന്ന സൗണ്ട് നമുക്കറിയാമല്ലോ. സോ ഇവിടെ ഒരു ഫ്രോഗ് വളരെ അൺപ്ലസൻ്റ് ആയിട്ടുള്ളൊരു വോയിസിൽ ഒരു ദിവസം രാത്രി ഇങ്ങനെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് തന്നെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വളരെ മെലോഡിയസ് ആയിട്ടുള്ളൊരു വോയിസ് ഫ്രോഗ് കേട്ടു. ആ വോയിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വോയിസ് ആയിരുന്നു. അതായത് ഒരു നൈറ്റിംഗേൽ അവിടെ ഇരുന്ന് പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഫ്രോഗ് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കേൾക്കാനായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. പകരം നൈറ്റിംഗേലിൻ്റെ സോങ് കേൾക്കാനായിട്ട് എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവർക്കും ആ പാട്ട് ഇഷ്ടപ്പെട്ടത് മാത്രമല്ല, അവിടെയുള്ള മൃഗങ്ങളൊക്കെ ചെന്നിട്ട് നൈറ്റിംഗേലിനെ അഭിനന്ദിച്ചു. എന്നിട്ട് പറഞ്ഞു നന്നായി പാടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു. ഇത് നമ്മുടെ ഫ്രോഗിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രോഗ് അവിടെ വളരെ അൺപ്ലസൻ്റ് ആയിട്ട് ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ ഒരു നൈറ്റിംഗേലിനെ പ്രശംസിച്ചത് ഫ്രോഗിന് ഇഷ്ടമായില്ല. അതുകൊണ്ട് തന്നെ ഒരു ദിവസം ഫ്രോഗ് ചെന്നിട്ട് നൈറ്റിംഗേലിനോട് പറഞ്ഞു പലതരത്തിലുള്ള പാട്ട് പാടാൻ, അതായത് പല ട്രെൻഡിങ് ആയിട്ടുള്ള സോങ്സൊക്കെ പാടാനും വോയിസ് മോഡുലേഷൻ വരുത്തി പാടാനും ഒക്കെ എനിക്കറിയാം. അപ്പോൾ ഞാൻ നിനക്ക് വേണമെങ്കിൽ അതിനുള്ള ട്രെയിനിങ് തരാം. അതിനുശേഷം നിനക്ക് ഇതിലും ബ്യൂട്ടിഫുള്ളായിട്ട് പാടാൻ സാധിക്കുമെന്ന് ഫ്രോഗ് പറഞ്ഞു. അതായത് നമ്മൾ പണ്ട് ചെറിയ ക്ലാസ്സിലൊക്കെ പഠിച്ചിരുന്നല്ലോ കാക്കയും കുറുക്കൻ്റെയും കഥ. അതേപോലെ തന്നെ അപ്പക്കഷ്ണം ചോദിച്ചു അത് വായിൽ നിന്ന് താഴെ വീണ ഒരു കഥ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ നേരെ ചെന്നിട്ട് പറഞ്ഞു ഞാൻ നിനക്ക് വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് പാടാനായിട്ട് കുറച്ചുകൂടെ ബെറ്റർ വോയിസ് ശരിയാക്കി തരാം എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഫ്രോഗ് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നൈറ്റിംഗേലിനെ വെച്ചിട്ട് പാടിക്കാൻ തുടങ്ങി. അത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പാടാൻ തുടങ്ങി. അപ്പോൾ പാടാൻ വരുമ്പോൾ നൈറ്റിംഗേൽ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കും. അപ്പോൾ പാട്ട് കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ അവിടെ വരും. ആ വരുന്ന ആൾക്കാരിൽ നിന്നൊക്കെ ഫ്രോഗ് നിറയെ ക്യാഷ് വാങ്ങിക്കാൻ തുടങ്ങി. അങ്ങനെ ക്യാഷ് വാങ്ങിച്ച് ഫ്രോഗ് നല്ല റിച്ചായി. അങ്ങനെ നൈറ്റിംഗേൽ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് റിഹേഴ്സൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാത്രി എന്നില്ല പകലെന്നില്ല എന്നുള്ള രീതിയിൽ റിഹേഴ്സൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പാടിക്കൊണ്ടിരുന്നു. അത് വളരെ വീക്കാവാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ ഒരു ദിവസം നല്ലോണം മഴ പെയ്യാൻ തുടങ്ങി. മഴ പെയ്യുന്നതും സമയത്തും ഫ്രോഗ് പറഞ്ഞു പാടിക്കോ നിർത്തണ്ട, പാടിക്കൊണ്ടേയിരിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ മഴയെ അവഗണിച്ചുമൊക്കെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പാടിക്കൊണ്ടിരുന്ന് അതിൻ്റെ വോയിസിൻ്റെ ആ ബ്യൂട്ടിനെസ് അവിടെ ഇല്ലാതാവാൻ തുടങ്ങി. അതായത് ക്ലാരിറ്റി പോകാൻ തുടങ്ങി. അതുപോലെ തന്നെ ആ ഒരു സ്വീറ്റ്നെസ് ഇല്ലാതാവാൻ തുടങ്ങി. മെലോഡിയസ് വോയിസ് എന്നൊക്കെ പറഞ്ഞിട്ട് അത് റഫ് വോയിസ് ആയിട്ട് മാറാൻ തുടങ്ങി. അങ്ങനെ സിങ് ചെയ്ത് കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ, അതായത് പാടി നൈറ്റിംഗേൽ ലാസ്റ്റ് അതിൻ്റെ ലൈഫ് തന്നെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചത്തുപോകുന്നു. സോ
ഫ്രോഗ് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഫ്രോഗിന് വളരെ സന്തോഷമാവും. അതിന് ശേഷം ഫ്രോഗിൻ്റെ അതേ സ്ഥലത്ത് പോയിരുന്നിട്ട് വീണ്ടും ഇരുന്ന് വളരെ സന്തോഷത്തോട് കൂടിയിട്ട് ഫ്രോഗ് പാടാൻ തുടങ്ങും. കാരണം ഫ്രോഗിൻ്റെ അതേ പഴയ പാട്ട് കേൾക്കാൻ, അതായത് വേറെ ആരും ഇല്ല, നൈറ്റിംഗേൽ എന്ന് പറയുന്ന ബേർഡ് വന്നതിന് ശേഷം ഫ്രോഗിന് അവിടെ ഇരുന്ന് പാടാൻ പറ്റുന്നില്ല. ഫ്രോഗിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും നൈറ്റിംഗേലിൻ്റെ വോയിസാണ് നല്ലതെന്ന് പറഞ്ഞിട്ട് നൈറ്റിംഗേലിൻ്റെ അടുത്ത് പോകണം. അപ്പോൾ ഫ്രോഗിന് അവിടെ ഇരുന്ന് പാടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ നൈറ്റിംഗേൽ മരിച്ചതിന് ശേഷം ഫ്രോഗിന് കിട്ടിയ അവസരം ഉപയോഗിച്ച് ഫ്രോഗ് പാട്ട് പാടാൻ തുടങ്ങി. അപ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർ ഇതുപോലെ തന്നെ നമ്മളിൽ പലരും, നമുക്ക് നമ്മുടെ ലൈഫിൽ തന്നെ ചിലപ്പോൾ ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. അതായത് നമ്മളൊന്ന് നന്നായി കാണുമ്പോൾ മറ്റുള്ളവർക്ക് അത് ചിലപ്പോൾ ഇഷ്ടപ്പെടണം എന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഉള്ളിൽ കൂടെ വന്ന് പാര പണിയുക, അല്ലെങ്കിൽ നമ്മളറിയാതെ പണി തരിക, കൂടെ നടന്ന് പറ്റിക്കുക, അങ്ങനെയുള്ളതൊക്കെ നമുക്ക് പല രീതിയിലും കഥകളിലാണെങ്കിലും നമ്മൾ സിനിമകളിലാണെങ്കിലും റിയൽ ലൈഫിലാണെങ്കിലും ഒക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ട് പോകുന്നൊരു കാര്യമാണ്. സോ ദ ഫ്രോഗ് ആൻഡ് നൈറ്റിംഗേൽ എന്ന് പറയുന്ന ഈ പോമിൽ മെയിനായിട്ട് പറയുന്നതും ഈ കാര്യങ്ങളാണ്.